തിരിച്ചു കിട്ടിയില്ല. അയാളെ മുഖത്ത് കാർക്കിച്ച് തുപ്പണം ഒരു ചിന്തയില് മാത്രം വന്നത് അത് കൊടുത്തു. കുഴി മാന്താനാണോ വരുന്നത്? ഇനി എന്തിനു വരുന്നത്? ഞങ്ങളെ മക്കളെ കുഴി മാന്താൻ വന്നതോ? സമാധാനത്തിന് വേണ്ടി ഇന്നല്ലോ വരുന്നത്. ഇതിനു മുമ്പ് സമയമില്ലേ? ഇതിനു മുമ്പ് സമയമില്ലേ? എന്തിനു വന്നു? കുഴി മാന്താൻ മാന്താൻ വന്നോ? കേരളത്തിലും ബംഗാൾ ആവർത്തിക്കുന്നു. നാടെങ്ങും ചുവന്ന പതാകകൾ മാത്രം ഉയർന്നു പറഞ്ഞിരുന്ന ബംഗാളിൽ ഇന്ന് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പതാകകൾ പാറുകയാണ്. ഇതിനെല്ലാം തുടക്കം ഏതാനും സ്ത്രീകളായിരുന്നു. അന്നുവരെ സി പി എമ്മിനു വേണ്ടി ജയ് വിളിച്ചിരുന്ന സ്ത്രീകൾ ഒരു നാൾ അവർക്കെതിരെ തിരിഞ്ഞു. പൊതുസ്ഥലങ്ങളിൽ ജനപ്രതിനിധികളെ തടഞ്ഞു. പ്രാദേശികമായി മാത്രം നടന്ന ഈ സംഭവങ്ങൾ സംസ്ഥാനമൊട്ടാകെ കത്തിപ്പടർന്നതോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭരണത്തിൽ നിന്നും പുറത്തു പോവേണ്ടി വന്നു. ഇത് തന്നെയാണ് ഇന്ന് കാസർഗോഡും സംഭവിച്ചത്. കാസർഗോഡ് എം പി പി കരുണാകരൻ ഉൾപ്പെടെയുള്ളവരെ വനിതകൾ റോഡിൽ തടഞ്ഞു. തങ്ങളുടെ സമാധാന ജീവിതം ഇല്ലാതാക്കുന്ന സി പി എമ്മിനെതിരായിരുന്നു ഇവരുടെ വികാരം. കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പമായിരുന്നു ഇവർ എത്തിയെങ്കിലും തങ്ങൾക്ക് പാർട്ടിയില്ലെന്നും അക്രമ രാഷ്ട്രീയത്തിന്റെ മുഖമുള്ള സി പി എം പ്രതിനിധികൾ നാട്ടിലെത്തുന്നത് വീണ്ടും അക്രമത്തിന് ഇടയാക്കുന്നു എന്നുമായിരുന്നു ഇവരുടെ ആരോപണം. യഥാർത്ഥത്തിൽ ബംഗാളിലേതിന് സമാനമായി കേരളത്തിലും സി പി എമ്മിനെതിരായ ജനവികാരം ഉടലെടുത്തു എന്നാണ് വിലയിരുത്തുന്നത്.